പേര് ശൈലേഷ് കുമാർ. എത്ര വർഷം ഈ കച്ചവടത്തിനൊക്കെ അമ്മയുടെ മുമ്പിൽ കച്ചവടം തുടങ്ങിയിട്ട് 22 വർഷം കഴിഞ്ഞു. ഇവിടെ ചോറ്റാനിക്കര തന്നെയാണ് സ്ഥലം. അമ്പലത്തിന് തെക്കേ നടല് കിഴക്ക് വശത്തായിട്ട് സ്വല്പം കുറവാണ്. എന്നാലും ഓണത്തിന് വലിയ കുഴപ്പമില്ലാതെ സാമാനും കച്ചവടമൊക്കെ കിട്ടി കുറച്ചൊക്കെ. പിന്നെ മെന്തിമാലയുണ്ട്, നിറമാലയുണ്ട്, അരളിമാലയുണ്ട്, താമരപ്പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട്, അങ്ങനെ പല ഇതും ഇത്. മുല്ലപ്പൂവിന് ഓരോ ദിവസം കോയമ്പത്തൂരിനാണ് പോയിരുന്നത്. ഓരോ ദിവസം അവിടെ നിന്ന് വരുമ്പോൾ അതിൻ്റെ ബില്ലുണ്ടാവും. അതനുസരിച്ച് നമ്മൾ ഇവിടെ ഒരു 40 രൂപ, 50 രൂപ, 60 രൂപ പല ഇത് മിനിമം 40 രൂപ ഉണ്ടാവും. ഇന്നിപ്പോൾ 50 രൂപയായിരുന്നു. കഴിഞ്ഞ ദിവസം ഓണത്തിനൊക്കെ 80 രൂപ വന്നു, കൂടുതൽ വന്നായിരുന്നു. ഉപയോഗത്തിൻ്റെ അനുസരിച്ച് വിലയുടെ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് കൂടുതലായിരുന്നു. കാരണം പൂവിൻ്റെ വരവ് കുറവായതുകൊണ്ട്, സാധനം കുറവായതുകൊണ്ട് ഡിമാൻഡ് കൂടുതലായിരുന്നു. അപ്പോൾ അത് കാരണം വില കുറച്ച് കൂടുതലായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തുള്ളതായിട്ട് വളരെ കുറവാണ്, കുറവാണ്. തമിഴ്നാട്ടിൽ തന്നെ വരുന്നതാണ് കൂടുതലുള്ളൂ. അവരവിടുന്ന് ടെമ്പോയ്ക്ക് കയറ്റി നമുക്ക് അയച്ച് ഡെയിലി അയച്ചു തരും. അയച്ചു അവിടെ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഏജൻറ്റ് വഴി അത് നമുക്ക് എത്തിച്ചു തരും. ആദ്യം നമ്മൾ കൊടുക്കാറുണ്ട്. ഫോൺ നമ്പർ വാട്സപ്പ് 73 06 690 772. ആ നമ്മൾ നേരത്തെ പറയുകയാണെങ്കിൽ ആ കല്യാണമാലയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഉണ്ട്. 30-ാം തീയതി ഉണ്ട് ഒരു പാർട്ടിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പരിചയക്കാരൊക്കെ ഒരു ബുക്ക് ചെയ്യുമ്പോൾ അതനുസരിച്ച് നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്. കല്യാണമാല കൊടുക്കാറുണ്ട്, അമ്പലത്തിലേക്ക് പൂജയ്ക്ക് കൊടുക്കാറുണ്ട്, പരിപാടികൾക്കൊക്കെ ഓണം പരിപാടിക്ക് ഉണ്ടാവാറുണ്ട്, കൊടുക്കും. ആളുകൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. കർണവാനം കൂടുതലല്ല, കുറവുമല്ല, ഒരു ആവറേജ് ഉണ്ടായിരുന്നു. എൻ്റെ പേര് പളനിസ്വാമി. 32 വർഷം. ഇവിടെ മുല്ലപ്പൂണ്ട്, താമരയുണ്ട്, അരളി, ചുവന്ന അരളിയുണ്ട്, റോസ് അരളിയുണ്ട്, തുളസിമാലയുണ്ട്, രഞ്ജിമാലയുണ്ട്. എല്ലാം എല്ലാ പൂക്കളും ഇവിടെ കിട്ടും. പ്രശേഷം നമുക്ക് ദിണ്ടിഗൽ ജില്ലയാണ്, നിലക്കോട്ടയാണ് സ്വന്തം ഊര്. ഇവിടെ വന്നിട്ട് 32 വർഷമായി. ആ ഇവിടെ അടുത്താണ് നമ്മ വീടാ, സ്വന്തം വീടാ. ആ എല്ലാം ഇവിടെ തന്നെ. അല്ല, അമ്മയുടെ സാണകിറ കാണാം. നിങ്ങളൊക്കെ ലോകം മുഴുവൻ കാണിച്ചതാ ചാനലിലേക്കാ. പേര് ശിശീല. എത്ര വർഷം ഈ തൊഴിലായിട്ട് ബന്ധപ്പെട്ട്? ഞാന് എൻ്റെ ഒരു 20 വയസ്സ് ആരംഭിച്ചതാ. പാരമ്പര്യമാണ്? ആ പാരമ്പര്യം ആണ്. പിന്നെ അവിടെ മക്കളൊന്നും തലമുറ ഉള്ള ഞങ്ങളുടെ മക്കളൊന്നും ലെവലൊന്നും പോകില്ല. പിന്നെ ഇപ്പം ഈ പ്രായമുള്ളവർ വന്നിരിക്കും. അമ്മയുടെ അനുഗ്രഹത്തിൽ പരിക്കാശൊക്കെ കിട്ടും. ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ല. ഈ കോണാറ കാലത്ത് കുറച്ച് നാളൊക്കെ വീട്ടിലിരുന്നു, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു അമ്മയുടെ അനുഗ്രഹത്തിൽ. പാരമ്പര്യം അമ്പലം ഞങ്ങൾക്ക് കാക്കാത്തി അമ്പലം, ഏവൂര്. അതെ, ഏവൂര്. അവിടെ പോക്കുണ്ടോ? അവിടെ ഞാൻ പോകാറുണ്ട്. പോയി അവിടെ വളയും സെറ്റും സാരിയൊക്കെയാണ് കൊടുക്കുന്ന ഒരുപാട്. ഞങ്ങൾ തന്നെയാണ് അണിയിക്കുന്നത്. അത് എപ്പോഴും നട അടച്ചാലും ഞങ്ങൾക്ക് പോയാലും അത് ഞങ്ങൾ ഞങ്ങളുടെ ആളുകൾക്ക് പോയാൽ അതിന് അവകാശമുണ്ട്. ആഗ്രഹം സാധിക്കും. കൂടുതലും ഗർഭിണിമാരെയാണ് കൂടുതലും അമ്മയ്ക്കിഷ്ടം. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടത്തി കൊടുക്കും. അതിനെല്ലാം അതിനുമല്ല, നമ്മുടെ മനസ്സിരിപ്പും നമ്മുടെ മനസ്സന്തോഷവും ദേവി സാധിച്ചു തരും. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. വീട്ടില് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ കാർന്നവരെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ കാലമൊക്കെ കഴിഞ്ഞില്ലേ? കാർന്നവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്ക് ഉണ്ടായിരുന്നു, ചേച്ചി മരിച്ചു പോയി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടില്.
ഇല്ലില്ല അവരെ പഠിപ്പിക്കുന്നില്ല അവര് ചില തൊഴിലായിട്ടൊക്കെ മുന്നോട്ട് എന്റെ പേര് സുജാത എന്റെ പേര് ശിശീല എത്ര വർഷമായി ഞാൻ 20 വയസ്സ് കൈനോട്ടം കൊടുത്തു ഞങ്ങളുടെ തൊഴിൽ തന്നെയാണ് ഇപ്പൊ ഉള്ള പിള്ളേരൊന്നും ഇറങ്ങുന്നില്ല ഞങ്ങൾ പ്രായമുള്ളവരൊക്കെ ഇറങ്ങുന്നുണ്ട് നിങ്ങളുടെ പിള്ളേരൊന്നും പഠിച്ചിട്ടില്ല ഇല്ല അവർക്ക് അത് വേണ്ടല്ലോ വേണ്ട ഇതിനു വേണ്ടി പഠിച്ചിട്ടില്ല ഇല്ല നിങ്ങളുടെ അച്ഛനും അപ്പൂമ്മമാരായിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ പുതിയ തലമുറയ്ക്ക് ഇല്ല ഇല്ല ആർക്കും ഒന്നും അറിയാൻ പാടില്ല ആർക്കും അങ്ങനെ അറിയത്തില്ല നിങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല ഇനിയിപ്പോ അങ്ങനെയുള്ള കാലം വേണ്ടല്ലോന്ന് എത്ര ജോലി കിട്ടിയാലും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കണം എന്നുണ്ട് അത് അവര് അത് വേണ്ടെന്ന് വെച്ചു കൊറോണയായിട്ട് ഇപ്പോ ഇവിടെ അമ്പലം അടച്ചു കിടക്കുമല്ലായിരുന്നു അത് കാരണം ആളൊക്കെ വന്നും പോയി നിൽക്കുന്നു കാര്യങ്ങളെല്ലാം ദേവി സാധിച്ചു തരും വീട്ടിലെ പിള്ളേരുണ്ട് അവർക്ക് തൊഴിൽപരമായിരിക്കുന്ന കാര്യം ചെറുതായിട്ടൊക്കെ ഉണ്ട് അതുകൊണ്ട് സാമ്പത്തിക കുറവുണ്ട് അവർക്കും പണിക്ക് പോകാനൊക്കെ പേടിയല്ലേ എത്ര മണിക്ക് ഇവിടെ വരും എത്ര മണിക്ക് വരും ഇവിടെ ഞാനോ ഞാൻ ഒരു 9 മണിയാകുമ്പോൾ വരും 9 മണിയാകുമ്പോൾ വരും എത്ര മണിക്ക് പോകും നാളെ അടയ്ക്കാൻ പോകും 12:30 അടയ്ക്കും